എല്ലാവരും സന്തോഷത്തോടെ കർത്തൃസന്നിധിയിൽ റെഡിയാണെന്നുള്ള ബോധ്യത്തോടു കൂടെ നമ്മൾ വായിക്കാൻ പോകുന്നത് രണ്ട് ശ്ലോമയിൽ 20-ാം അധ്യായമാണ്. സന്തോഷത്തോടെ കർത്തൃസന്നിധിയിൽ ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ കൂടെ വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാൻ അപേക്ഷിക്കുന്നു. രണ്ട് ശ്ലോമയിൽ 20-ാം അധ്യായം വായിക്കുന്നു. എന്നാൽ ബെന്യാമീനായി ബിക്രിയുടെ മകനായ ഷേബ എന്നു പേരുള്ള ഒരു നീചൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കാഹളമൂതി, ദാവീദിങ്കൽ നമുക്ക് ഓഹരിയില്ല, ഈശായിയുടെ മകങ്കൽ അവകാശവും ഇല്ല, ഇസ്രായേലെ നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇസ്രായേലൊക്കെയും ദാവീദിനെ വിട്ടു പിന്മാറി ബിക്രിയുടെ മകനായ ഷേബയുടെ പക്ഷം ചേർന്നു. യഹൂദ പുരുഷന്മാര് യോർദാൻ തുടങ്ങി യെരുശലേം വരെ തങ്ങളുടെ രാജാവിനോട് ചേർന്ന് നടന്നു. ദാവീദ് യെരുശലേമിലെ അരമനയിലെത്തി അരമന സൂക്ഷിപ്പാൻ പാർപ്പിച്ചിരുന്ന 10 വെപ്പാട്ടികളെയും രാജാവ് അന്തപുരത്തിലാക്കി രക്ഷിച്ചു എങ്കിലും അവരുടെ അടുക്കൽ ചെന്നില്ല. അങ്ങനെ അവർ ജീവപര്യന്തം കാവലിലിരുന്ന് വൈധവ്യം ആചരിച്ചു. അനന്തരം രാജാവ് അമാസയോട്, നീ 3 ദിവസത്തിനകം യഹൂദ പുരുഷന്മാരെ വിളിച്ചുകൂട്ടി അവരുമായി ഇവിടെ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ അമാസ യഹൂദ പുരുഷന്മാരെ വിളിച്ചു കൂട്ടുവാൻ പോയി. എന്നാൽ കൽപ്പിച്ച അവധിയിലധികം അവൻ താമസിച്ചു പോയി. എന്നാറെ ദാവീദ് അബിഷായിയോട്, അബ്ഷാലോം ചെയ്തതിനേക്കാളും ബിക്രിയുടെ മകനായ ഷേബ ഇപ്പോൾ നമുക്ക് അധികം ദോഷം ചെയ്യും. അവൻ ഉറപ്പുള്ള വല്ല പട്ടണത്തിലും കടന്ന് നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് തെറ്റിപ്പോകാതിരിക്കേണ്ടതിന് നീ നിന്റെ യജമാനൻ്റെ ചേവകരെ കൂട്ടിക്കൊണ്ട് അവനെ പിന്തുടരുക എന്ന് പറഞ്ഞു. അങ്ങനെ യോവാബിൻ്റെ ആളുകളും ക്രേത്യരും പ്ലേത്യരും സകല വീരന്മാരും ബിക്രിയുടെ മകനായ ഷേബയെ പിന്തുടരുവാൻ യെരുശലേമിൽ നിന്ന് പുറപ്പെട്ടു. അവർ ഗിബയോനിലെ വലിയ പാറയുടെ അടുക്കൽ എത്തിയപ്പോൾ അമാസ അവർക്കെതിരെ വന്നു. എന്നാൽ യോവാബ് ധരിച്ചിരുന്ന പടയങ്കിമേൽ ഒരു കച്ചയിൽ ഉറയോടു കൂടെ ഒരു വാൾ അരക്കി കെട്ടിയിരുന്നു. അവൻ നടക്കുമ്പോൾ അത് വീണുപോയി. യോവാബ് അമാസയുടെ സഹോദര സുഖം തന്നെയോ എന്ന് പറഞ്ഞ് അമാസയെ ചുംബനം ചെയ്യുവാൻ വലത് കൈ കൊണ്ട് അവൻ്റെ താടിക്ക് പിടിച്ചു. എന്നാൽ യോവാബിൻ്റെ കയ്യിൽ വാളിരിക്കുന്നത് അമാസ സൂക്ഷിച്ചില്ല. യോവാബ് അവനെ അതുകൊണ്ട് വയറ്റത്ത് കുത്തി കുടൽ ചോർത്തി കളഞ്ഞു. 2-ാമത് കുത്തേണ്ടി വന്നില്ല, അവൻ മരിച്ചുപോയി. യോവാബും അവൻ്റെ സഹോദരനായ അബീശായിയും ബിക്രിയുടെ മകനായ ഷേബയെ പിന്തുടർന്നു. യോവാബിൻ്റെ ബാലിക്കാരിൽ ഒരുത്തൻ അതിനരികെ നിന്നുകൊണ്ട് യോവാബിനോട്, ഇഷ്ടമുള്ളവനും ദാവീദിൻ്റെ പക്ഷക്കാരനും യോവാബിൻ്റെ പിന്നാലെ ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അമാസ വഴി നടുവിൽ രക്തത്തിൽ മുഴുകിക്കിടക്കുന്നത് കൊണ്ട് ജനമൊക്കെയും നിൽക്കുന്നു എന്ന് കണ്ടിട്ട് അവൻ അമാസയെ വഴിയിൽ നിന്ന് വയലിലേക്ക് മാറ്റി. അവിടെ എത്തുന്നവനെല്ലാം നിൽക്കുന്നു എന്ന് കാണുകൊണ്ട് അവനൊരു വസ്ത്രം അവൻ്റെ മേലിട്ടു. അവനെ പെരുവഴിയിൽ നിന്ന് മാറ്റിയ ശേഷം എല്ലാവരും ബിക്രിയുടെ മകനായ ഷേബയെ പിന്തുടരുവാൻ യോവാബിൻ്റെ പിന്നാലെ പോയി. എന്നാൽ ഷേബ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളിൽ കൂടി കടന്ന് ആബേലിലും ബേത്ത് മഖയിലും എല്ലാ ബേത്തിരുടെ അടുക്കലും ചെന്നു. അവരും ഒന്നിച്ചുകൂടി അവൻ്റെ പിന്നാലെ ചെന്നു. മറ്റവർ വന്ന് ബേത്ത് മഖയുടെ ചേർന്ന ആബേലിൽ അവനെ നിരോധിച്ചു, പട്ടണത്തിന് നേരെ വാടകൂരി. അത് കിടങ്ങിൻ്റെ വക്കത്തായിരുന്നു. യോവാബിനോട് കൂടെയുള്ള എല്ലാ പടജനവും മതിൽ തള്ളിയിടുവാൻ തക്കവണ്ണം ഇടിച്ചു തുടങ്ങി. അപ്പോൾ ജ്ഞാനമുള്ള ഒരു സ്ത്രീ, കേൾപ്പീൻ കേൾപ്പീൻ, ഞാൻ യോവാബിനോട് സംസാരിക്കേണ്ടതിന് ഇവിടെ അടുത്തു വരുവാൻ അവനോട് പറവീൻ എന്ന് പട്ടണത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അവൻ അടുത്തു ചെന്നപ്പോൾ, നീ യോവാബോ എന്ന് ആ സ്ത്രീ ചോദിച്ചു. അതെ എന്ന് അവൻ പറഞ്ഞു. അവൾ അവനോട്, അടിയൻ്റെ വാക്ക് കേൾക്കണമേ എന്ന് പറഞ്ഞു. ഞാൻ കേൾക്കാമെന്ന് അവൻ പറഞ്ഞു. എന്നാറെ അവൾ, ആബേലിൽ ചെന്ന് ചോദിക്കണം എന്ന് പണ്ടൊക്കെ പറയുകയും അങ്ങനെ കാര്യം തീർക്കുകയും ചെയ്യുക പതിവായിരുന്നു. ഞാൻ ഇസ്രായേലിൽ സമാധാനവും വിശ്വസ്തതയും ഉള്ളവരിൽ ഒരുത്തിയാകുന്നു. നീ ഇസ്രായേലിൽ ഒരു പട്ടണത്തെയും ഒരു മാതാവിനെയും നശിപ്പിക്കാൻ നോക്കുന്നു. നീ യഹോവയുടെ അവകാശം മുടിച്ചു കളയുന്നത് എന്ത് എന്ന് പറഞ്ഞു. അതിന് യോവാബ്, മുടിച്ചു കളയുകയോ നശിപ്പിക്കുകയോ ചെയ്യുവാൻ എനിക്ക് ഒരിക്കലും സംഗതിയാകരുതേ. കാര്യം അങ്ങനെയല്ല. ബിക്രിയുടെ മകനായ ഷേബ എന്നൊരു എബ്രഹിം മലനാട്ടുകാരൻ ദാവീദ് രാജാവിനോട് മത്സരിച്ചിരിക്കുന്നു. അവനെ ഏൽപ്പിച്ചു തന്നാൽ മാത്രം മതി, ഞാൻ പട്ടണത്തെ വിട്ടു പോകും എന്ന് പറഞ്ഞു. സ്ത്രീ യോവാബിനോട്, അവൻ്റെ തല മതിലിൻ്റെ മുകളിൽ നിന്ന് നിന്റെ അടുക്കൽ ഇട്ടുതരും എന്ന് പറഞ്ഞു. അങ്ങനെ സ്ത്രീ ചെന്ന് തൻ്റെ ജ്ഞാനത്താൽ സകല ജനത്തെയും സമ്മതിപ്പിച്ചു. അവർ ബിക്രിയുടെ മകനായ ഷേബയുടെ തലവെട്ടി യോവാബിൻ്റെ അടുക്കൽ ഇട്ടുകൊടുത്തു. അപ്പോൾ അവൻ കാഹളമൂതി, എല്ലാവരും പട്ടണം വിട്ട് വീടുകളിലേക്ക് പോയി. യോവാബ് യെരുശലേമിൽ രാജാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോയി. യോവാബ് ഇസ്രായേൽ സൈന്യത്തിനൊക്കെയും അധിപതിയായിരുന്നു. യഹോയാദയുടെ മകനായ ബെനയാവ് ക്രേത്തിലൂടെയും പ്ലേത്തിലൂടെയും നായകനായിരുന്നു. അദോരാം ഊഴിയവേലക്കാർക്ക് മേൽവിചാരകൻ.
അഹീലൂദുവിൻ്റെ മകനായ യഹോശബാത്ത് മന്ത്രി, ശേബ രായസക്കാരൻ, സാദോക്കും അഭ്യാദാരും പുരോഹിതന്മാർ, യായിരനായ ഈരയും ദാവീദിൻ്റെ പുരോഹിതൻ ആയിരുന്നു. ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് 20-ാം അധ്യായത്തിലെ പ്രസക്തമായ ഭാഗങ്ങൾ ഇന്ന് നമ്മൾ വിചിന്തനത്തിനെടുക്കുകയാണ്. സ്തോത്രം. 20-ാം അധ്യായത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയം രണ്ട് വാക്കുകളിലൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതി വയ്ക്കാം. ഒന്നാമത്തത്, 20-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ഒരു കാഹളമൂത്തോടുകൂടെയാണ് 20-ാം അധ്യായത്തിലെ വിഷയങ്ങൾ ആരംഭിക്കുന്നത്. ആ കാഹളമൂതിയത് ബിക്രിയുടെ മകനായ ഷേബയാണ്. ബെന്യാമീനായിരിക്കുന്ന ബിക്രിയുടെ മകൻ ഷേബ ഊതിയ ഒരു കാഹളം, ഒരു ചെറിയ വിപ്ലവം വീണ്ടും ദാവീദിനെതിരെ ഇസ്രായേലിൽ പൊട്ടിപ്പുറപ്പെടുവിപ്പാനിടയായി തീർന്നു. ബിക്രി ഒരു ചെറിയ വിപ്ലവ നായകനാണ്, വലിയൊരാളല്ല, പെട്ടെന്ന് ഒതുക്കാൻ പറ്റിയ ആളാണ്. എങ്കിലും അസ്വസ്ഥതയുള്ള വാക്കത്തക്ക രീതിയിൽ അദ്ദേഹം ഇസ്രായേൽ നിരകളുടെ നേരെ കാഹളം ഊതി. ഈ അധ്യായം ഏറെക്കുറെ അവസാനിക്കുന്ന 22-ാം അധ്യായത്തിലെ 22-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, യോവാബിൻ്റെ അടുക്കൽ കൊടുത്തു, അപ്പോൾ യോവാബ് കാഹളം ഊതി, എല്ലാവരും പട്ടണം വിട്ട് വീടുകളിലേക്ക് പോയി കളഞ്ഞു. ബിക്രിയുടെ കാഹളം ഊതിനോട് കൂടി, അല്ലേ, ഷേബയുടെ കാഹളമൂത്തോടുകൂടി ആരംഭിച്ച ഈ അധ്യായത്തിൻ്റെ സംഭവങ്ങൾ യോവാബിൻ്റെ കാഹളമൂത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇതിനിടയിൽ അനിഷ്ടമായതും ജ്ഞാനപരമായിരിക്കുന്നതായിരിക്കുന്ന പ്രധാനപ്പെട്ട 1-2 സംഭവങ്ങൾ നടന്നു. ആ സംഭവങ്ങളെ ഇന്ന് നമുക്ക് ദൈവസന്നിധിയിൽ ആലോചനയ്ക്കും ചിന്തയ്ക്കും വേണ്ടി വയ്ക്കാം. ഇവിടെ നാം കാണുന്ന ഈ ഷേബ ബെന്യാമീനാണ്. 19-ാം അധ്യായം ഇന്നലെ നമ്മൾ പറഞ്ഞു തീർക്കുന്നത് ഇസ്രായേൽ രാഷ്ട്രം രണ്ട് വൻപൻ ഗ്രൂപ്പായി പിന്നത്തേതിൽ അത് പൊളിഞ്ഞ് രണ്ട് കഷ്ണമായി പോകത്തക്ക രീതിയിൽ ദാവീദിൻ്റെ ഈ കാലഘട്ടത്തിൽ സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചു. അതിന് ഇന്നലെ നമ്മൾ ഒരു ദൈവവചന ധ്യാനത്തിലൂടെ ചിന്തിച്ചത് മെഫിബോശെത്തിനോട് കാണിച്ചത് ഒരു അല്പം എന്താ പറയുക, ഒരു നീതിയുള്ള സിംഹാസനത്തിൽ നിന്ന് വരേണ്ട വിധി അല്ലായിരുന്നു എന്നുള്ളതായിരുന്നു. കാരണം സീബ എന്ന് കള്ളത്തരം പറഞ്ഞു എന്ന് മെഫിബോശെത്ത് പറയുന്നു. വേദപുസ്തകത്തിൻ്റെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ദാവീദ് കൊട്ടാരം വിട്ടു പോയതിനു ശേഷം കാല് വയ്യാത്തവനാണ്, മരുന്ന് പോലും എന്നെ തേച്ചിട്ടില്ല, താടി വടിച്ചിട്ടില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഭാരത്തോടിരിക്കുക. പക്ഷേ സീബ എന്ന് കള്ളത്തരം പറഞ്ഞിട്ട് വിശ്വസിച്ചു. മടങ്ങി വന്ന് മെഫിബോശെത്ത് രാജാവ് മടങ്ങി വന്നപ്പോൾ സത്യം ബോധിപ്പിച്ചപ്പോഴും സീബയുടെ കയ്യിലേക്ക് മെഫിബോശെത്തിൻ്റെ പിതൃസ്വത്ത് വിട്ട് കൊടുത്തത് പൂർണ്ണമായിട്ട് തിരിച്ചു കൊടുക്കാതെ പപ്പാതിയാക്കി, പകുതി പകുതി. അത് ദൈവസന്നിധിയിൽ ഒരധികാരത്തിലിരിക്കുന്നയാൾക്ക് ചെയ്യാൻ പാടുള്ളതല്ലായിരുന്നു, നീതിയോടെ ചെയ്യണമായിരുന്നു. സീബ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെങ്കിൽ അതിനൊരു ചെറിയ ശിക്ഷയും കൊടുക്കണമായിരുന്നു, ഒപ്പം അവൻ്റെ കയ്യിൽ അവൻ്റെ പിതൃസ്വത്ത് എന്നത് തിരിച്ചു കൊടുക്കണമായിരുന്നു. പക്ഷേ മെഫിബോശെത്തിനോട് ലാഘവത്തോടെ, ബേശോദൊന്നും എനിക്കിപ്പോൾ സ്വത്തൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാനിപ്പോൾ ഈ കൊട്ടാരത്തിൽ ഇരിക്കുന്ന തന്നെ കർത്താവിൻ്റെ കരുണ കൊണ്ടാണ്, ഞാൻ സ്വത്തൊന്നും തിരിച്ചു കിട്ടുമെന്ന് ഓർത്ത് വന്ന ആളല്ല, മഹാദൈവത്തിൻ്റെ കരുണ കൊണ്ട് കൊട്ടാരത്തിലെ മേശ ആഹാരം കഴിക്കാൻ പറ്റുക തന്നെ ജീവിതത്തിലേറ്റവും ഭാഗ്യമായിട്ട് കരുതുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ അങ്ങയുടെ പിമ്പാലെ വന്നതും അങ്ങ് വിളിച്ചപ്പോൾ വിളി കേട്ടതും അങ്ങയുടെ വിളി അനുസരിച്ചതും എനിക്ക് സ്വത്തുണ്ടാകുമെന്നോ കൊട്ടാരം എനിക്ക് പണിയാൻ പറ്റുമെന്നോ ഓർത്തോണ്ടല്ല, നല്ല മാതൃകയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞതല്ല. പക്ഷേ പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്, ആ ഒരു വിധി സ്വർഗത്തിൽ മുഴങ്ങി. അതുകൊണ്ട് പിന്നത്തേതിൽ അവിടെ ഒരു വലിയ പിളർപ്പിൻ്റെ സാധ്യത വന്നു. ഇസ്രായേൽ എന്ന് യഹൂദി എന്ന രാജ്യം പിന്നീടാണ് വിഭജിച്ചെങ്കിലും ഇവിടെ എല്ലാവരും ഓർത്തോളണം അതിൻ്റെ നാന്ദി കുറിച്ചത്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വഴിമരുന്നിട്ടത് ഇവിടെയാണ്. ശലോമോൻ രാജാവിൻ്റെ കാലത്തിന് ശേഷം രെഹബെയാമിൻ്റെ ഒക്കെ കാലത്ത് രണ്ടായി പിരിയുന്നത്, പക്ഷെ ഇവിടെ വെച്ച് രണ്ടായതിൻ്റെ എല്ലാ ലക്ഷണമുണ്ട്, രണ്ട് ഗ്രൂപ്പായി. അപ്പോൾ ബെന്യാമീൻ വംശത്തിൽ അഥവാ ഷൗലിൻ്റെ കുടുംബത്തോട് ബന്ധപ്പെട്ട ഈ ചെറുപ്പക്കാരൻ ഷേബ, അദ്ദേഹം കാഹളമൂതിയിട്ട്, ഇവരാരും അല്ല പക്ഷേ അങ്ങ് ആവും, അങ്ങനെ ചില നേതാക്കന്മാരുണ്ട്, ഇവരൊന്നും ആരെ ആരും ആക്കിയതല്ല. പിന്നെ ഇച്ചിരി കൈക്കരുത്തും കഴിവുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കാഹളവും കൂടി ഉണ്ടെങ്കിൽ അങ്ങ് ആകാൻ തോന്നല്ലേ. അതായത് പിന്നെ ഇവരുടെ എല്ലാം ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, അങ്ങ് ആകുവാണ്. ഇദ്ദേഹം ആരാന്നൊക്കെ ചോദിച്ചാൽ ആരും ആരും ആക്കിയതല്ല. പക്ഷെ അദ്ദേഹം കാഹളമൂതി, ഇച്ചിരി തടിമേൽക്കുള്ള ആളാണ്, ഇച്ചിരി തൻ്റെ ഉള്ള ആളാണ്, ഇച്ചിരി വിൽപ്പവറുള്ള ആളാണ്, ഇച്ചിരി ജനങ്ങളെ കൂട്ടാൻ കഴിവുള്ള സംഘാടകത്തെ പാഠമുള്ള ആളാണ്. അയാളെ കാഹളം ഊതിയിട്ട് എല്ലാ ഇസ്രായേലിനോടും പറഞ്ഞു, അങ്ങനെയല്ലേ. അവിടെ പറഞ്ഞു ബെന്യാമിൻ ബിക്രിയുടെ മകൻ ഷേബ പേരുള്ള രൂപൻ നീചനം ഉണ്ടായിരുന്നു, അവൻ കാഹളം ഊതി, ദാവീദിങ്കിൽ ലോഹരിയും ഇല്ല, ഇഷയുടെ മകന് അവകാശമില്ല, ഇസ്രായേലേ നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊള്ളു എന്ന് പറഞ്ഞു. യഹൂദ വംശജർ കുറച്ച് പേരുണ്ട്, 10 ഗോത്രങ്ങളടങ്ങുന്ന വലിയ കൂട്ടമാണ് ഇസ്രായേൽ. വീണ്ടും കാഹളം ഊതിട്ട് പറഞ്ഞു, ഈ ഇഷയുടെ മോനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ല,
ദാവീദുമായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല. നിങ്ങൾ തരം വീട്ടിൽ പൊക്കളം പറഞ്ഞ് കാക്കട ഓതി. ഈ ജനം എന്ന് പറയുന്നത് കാറ്റത്തെ കരിയിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിച്ച് നിൽക്കും. അത് അന്ന് ഇന്നും അങ്ങനെയാണ് തോന്നണ്ടേ, അവരെ സ്ഥിരമായിട്ട്. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ പ്രതീക്ഷ. കാരണം എന്നും ഒരു കുടുംബം ഒരാൾ ഒരേ മനസ്ഥിതിയാണെങ്കിൽ എന്ന് സ്ഥിരമായിട്ട് ഒരു നിലവാരമായിരിക്കും. രാജഭരണം ഉണ്ടായിരുന്ന കാലം മുതലേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടം നടത്തും. ഈ കാഹള ഊതിയോടുകൂടെ, ഈ ഷേബയുടെ കാഹള ഊതിയോടുകൂടി ആളുകളെല്ലാം കൂടി പിരിഞ്ഞ് പോയി. എന്നിട്ട് ആളുകൾ അനുസരിച്ചെന്ന് കണ്ടപ്പോൾ ഷേബ ദാവീദിന് വിരോധമായിട്ടൊരു നീക്കം നടത്തുകയാണ്. ഇത് വലിയൊരു പ്രശ്നമാകാൻ സാധ്യതയുണ്ട് എന്നൊരു വലിയൊരു സൂചന, ഒരു മുന്നറിയിപ്പ് കൊട്ടാരത്തിൽ കെട്ടി. അങ്ങനെ ദാവീദ് രാജാവ് ശരിക്കും നാലാമത്തെ വാക്യത്തിൽ അനന്തരം രാജാവ് അമാസയോട് നീ 3 ദിവസത്തിനകം യഹൂദപുരുഷന്മാരെ വിളിച്ചുകൂട്ടി അവരുമായി ഇവിടെ വരിക എന്ന് പറഞ്ഞു. അങ്ങനെ അമാസ യഹൂദപുരുഷന്മാരെ വിളിച്ചുകൂട്ടി പോയി. കൽപ്പിച്ച അവധിക്കൊക്കെ അവൻ താമസിച്ചു. എന്നാൽ ദാവീദ് അഭിഷേയുടെ അഭിഷേകം ചെയ്തതിനേക്കാളും ബിക്രിയുടെ മകനായ ഷേബ ഇപ്പം നമുക്ക് അധികം ദോഷം ചെയ്യും. 6 വാക്യം, ചിലപ്പോൾ ഈ വിപ്ലവം അബ്ഷാലോം ചെയ്തതിനേക്കാൾ വലുതായി മാറാൻ സാധ്യതയുണ്ട്. ഇവിടെ പ്രശ്നം തീരുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ ദാവീദിൻ്റെ കൊട്ടാരത്തിനകത്ത് നിന്ന് പ്രശ്നം തീരുന്നു ഓർത്തിട്ട് ഇന്നലെയൊക്കെ നമ്മൾ നമ്മുടെ ആശ്വാസം കൊണ്ട് പറഞ്ഞു പ്രശ്നം തീർന്നു. പക്ഷെ പ്രശ്നം തീരുന്നില്ല. പ്രശ്നം തീരാതെ വണ്ണമാണ് ദാവീദ് വരുത്തി വെച്ച പ്രയാസം. ഇവിടെ അമാസയെ ദാവീദ് ഒരു രാഷ്ട്രീയ തന്ത്രത്തിലൂടെ തലപ്പത്ത് കൊണ്ടുവന്ന ആളാണ്. രാജ്യഭരണമൊക്കെ ഒരർത്ഥത്തിൽ തന്ത്രപരമായിട്ട് നീങ്ങത്തുള്ളൂ. ശരിക്കും അമാസയെ സൈന്യാധിപനാക്കിയത് 17:25 പാസ് ഒന്ന് വായിച്ചാലും ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടി 17:25 അബ്ഷാലോമാണ്. അബ്ഷാലോം രാജാവായി ദാവീദിനെ ഓടിച്ചു വിട്ടതിന് ശേഷം യോവാബ് ദാവീദിന്റെ പക്ഷത്തെ നിൽക്കത്തുള്ളൂ എന്ന് ഉറച്ചപ്പോൾ അബ്ഷാലോമാണ് അദ്ദേഹത്തെ, അബ്ഷാലോം യോവാബിന് പകരം അമാസയെ സേനാധിപതിയാക്കി. അബ്ഷാലോമാണ് അമാസയെ സേനാധിപതിയാക്കിയത്, യോവാബിന് പകരം. യോവാബിനെ കുറിച്ച് നമ്മൾ കുറച്ച് ദിവസമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ആത്മാർത്ഥതയുള്ള ഒരു സൈന്യാധിപനാണ്. നമ്മൾ പറഞ്ഞതാണ് ശരിക്കും ഒരു സൈന്യാധിപൻ്റെ എല്ലാവിധ ഈ ലക്ഷണമുള്ള ഒരു കഴിവുള്ള മനക്കട്ടിയുള്ള തൻ്റെടുള്ള ഒരു പട്ടാളക്കാരനാണ്. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിലേ രാജ്യത്തിന് ബലം ഉണ്ടാവുകയുള്ളൂ. ഇത്ര ശക്തനാണ് അദ്ദേഹം. അദ്ദേഹം രാജാവിനെ പോലും കവച്ചു വെച്ചാൽ തീരുമാനം എടുത്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നല്ലേ, കടത്തി വെച്ചോണ്ടല്ലേ. തന്നെയല്ല, രാജാവ് അബ്ഷാലോമിൻ്റെ മരണത്തെങ്കിൽ വല്ലാതെ ഒരു ആകപ്പാട് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹം ചെന്നിട്ടാണ് പറഞ്ഞത് ഇയാൾ എന്തായി കാണിക്കുന്നത്. ആ വർത്തമാനമൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടും. കാരണം രാജാവിനെ പോലും ശരിക്കും സ്ട്രോങ് ആക്കി നിർത്തിക്കൊണ്ട് മുമ്പിൽ കൊണ്ടുവന്ന് സംസാരിക്കാൻ കഴിവുള്ള ഭരണസാരഥ്യമുള്ള ഒരാളായിരുന്നു. ഒരുപക്ഷെ യോവാബ് നോക്കിയായിരുന്നെങ്കിൽ ചിലപ്പോൾ രാജ്യം ദാവീദിനെ കയ്യിൽ നിന്ന്, കാരണം അത്രയ്ക്ക് തൻ്റെ ഇടമുള്ള ഒരാളായിരുന്നു. പക്ഷെ യോവാബ് നോക്കിയാൽ അയാളൊരു നല്ല മനുഷ്യനായിട്ട് നമുക്ക് ഇതുവരെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ മനുഷ്യൻ നന്നായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അബ്ഷാലോം, യോവാബ് ഒരിക്കലും മടങ്ങി വന്നാൽ പോലും അബ്ഷാലോമിൻ്റെ കൂടെ നിൽക്കില്ല, അപ്പം ദാവീദിൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് കണ്ടുകൊണ്ട് അമാസയെ സൈന്യാധിപനാക്കി. അബ്ഷാലോം തീർന്നു, അഹീതോബേലും തീർന്നു. രാജാവിന് തിരിച്ചു വരാൻ സാധ്യത വന്നപ്പോൾ ശരിക്കും ഇസ്രായേൽ ജനം അകന്നും അടുത്തു നിൽക്കുകയാണ്. യഹൂദഗോത്രം അല്ലെങ്കിൽ യഹൂദന്മാരായിരിക്കുന്ന യഹൂദഗോത്രത്തിൽപ്പെട്ടവരായിരിക്കുന്നവർ അവരാണ് ദാവീദിനെ എതിരേറ്റ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. അവർ പോലും സന്നദ്ധരാകാതിരുന്നപ്പോൾ അമാസയെ വിളിച്ച് തന്ത്രപരമായിട്ട് ദാവീദ് യോവാബ് അറിയാതെ സൈന്യത്തിൻ്റെ ഒരു വിങ്ങിനെ അമാസയെ ഏൽപ്പിക്കുകയാണ്. ആ വാക്യം കിടക്കുന്നത് 19:13 നോക്കി അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 19, നിങ്ങൾ അമാസയോട് ഈ എൻ്റെ അസ്ഥി, നീ എൻ്റെ അസ്ഥി മാംസവുമല്ലോ, നീ യോവാബിന് പകരം എപ്പോഴും എൻ്റെ മുമ്പിൽ. ആ വാക്ക് കേട്ടോ, യോവാബും മാന്യനാണ്. എൻ്റെ ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ യോവാബ് രാജ്യത്തിന് വേണ്ടി രാജാവിനുവേണ്ടി നിൽക്കുന്നവനാണ്. പക്ഷേ ദാവീദ് ഇവിടെ നിന്നുകൊണ്ടൊരു ചാഞ്ചാട്ടം നടത്തി. കാരണം ദാവീദിനെ എതിരേറ്റ് കൊണ്ടുവന്ന് ഇസ്രായേൽ ദൈവം വിജയം കൊടുത്തു. പിന്നെ അവരുടെ സ്ഥിതി അനുസരിച്ച് യോർദാൻ അക്കരെ നിന്ന് ഇക്കരെ കൊണ്ടുവന്ന് ശരിക്കും പറഞ്ഞാൽ രാജകീയമായിരിക്കുന്ന ഒരു എതിരേൽപ്പ് കൊടുത്ത്, ഒരു സ്വീകരണം കൊടുത്ത് കൊണ്ടുവരണം. അതിനാരും തയ്യാറാകാത്തതിൻ്റെ പേര് ദാവീദ് തന്നെ അങ്ങ് പറയുകയാണ്, എന്നെ ആരെങ്കിലും സ്വീകരിച്ച് കൊണ്ടുപോകും എന്ന് പറയാൻ വേണ്ടി ഒരുക്കുമ്പോൾ അതിന് യഹൂദഗോത്രത്തിൽ നിന്ന്. അപ്പം ഇവർ വലിഞ്ഞു നിൽക്കുക. വലിഞ്ഞു നിൽക്കുന്ന സമയത്ത് അമാസയെ കൂടെ നിർത്തത്തക്ക രീതിയിൽ ദാവീദ് ചെയ്ത അടുത്തൊരു തന്ത്രമാണ്. ഞാൻ വിചാരിക്കുന്നു ഈ ആത്മീയത്തിൽ തന്ത്രം എല്ലാം വലിയ പ്രശ്നമായി മാറും. കാരണം വെറുതെ ദൈവം ചെയ്യുന്ന കാര്യമാണ്,
ഇസ്രായേലിൻ്റെ രാജ്യം ഭരണം എന്നൊക്കെ പറയുന്നത്. അത് സഭയോടുള്ള ബന്ധത്തിലാണ് നമ്മൾ ഓർത്തോളം. ഇതിനകത്ത് നമ്മുടെ നിലനിൽപ്പിനും നമ്മുടെ കസേര ഉറപ്പിക്കാനും നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചാൽ പിന്നെ അത് സങ്കടമായിട്ടും നഷ്ടമായിട്ടും കലാപമായിട്ടൊക്കെ മാറും. അപ്പോൾ ഈ പാനലിനെയും കൂടി കൂടെ നിർത്തിയെങ്കിലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു തോന്നൽ എവിടുന്നോ ദാവീദിൻ്റെ അകത്ത് വന്നപ്പോൾ, ദാവീദ് അബ്ഷാലോം സൈന്യാധിപനാക്കിയ അമാസയെ ഇച്ചിരി സോപ്പിട്ട് ആൾക്കാർ പറഞ്ഞിട്ട് പറഞ്ഞു, അമാസയോട് ചെന്ന് പറ നീ എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും അസ്ഥിയിൽ നിന്ന് അസ്ഥിയല്ല, അങ്ങനെയല്ലേ, നീ എൻ്റെ അസ്ഥിയും മാംസമല്ലോ, നീ യോവാബിന് പകരം എപ്പോഴും എൻ്റെ മുമ്പിൽ. ഇത് യോവാബ് പറഞ്ഞിട്ടില്ല, എന്നാൽ യോവാനോട് പറയണ്ട, ഇയാൾ ചെയ്തത് എനിക്ക് തൃപ്തിയല്ല, നീ ഇപ്പോൾ ഇത്രയും നാളായിട്ട് ജോലിയിൽ ഇരിക്കുകയല്ലേ, നിനക്ക് ഒരു പ്രൊമോഷൻ തരാം, നിന്നെ ഇതിൻ്റെ പേട്രനാക്കാം എല്ലാത്തിൻ്റെയും, അവൻ ഇരിക്കട്ടെ എന്ന് പറയണ്ടേ. അത് പറയാതെ യോവാബിനോട് ഇത്രയും വീരത്വത്തോടും രാത്രിയും പകലും ജീവൻ കയ്യിൽ വെച്ചുകൊണ്ട് ദാവീദിന് വേണ്ടി പോരാടുമ്പോൾ അത് കാണിച്ചത് ഒരു ചീത്ത നേതാവിൻ്റെ ലക്ഷണമാണെന്ന് പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പപ്പോൾ കാണുന്നവനെ കാര്യസാധ്യത്തിന് വേണ്ടി കൂട്ടുപിടിക്കുന്നത് ഒരു ആത്മീക നേതാവിന് ഒരിക്കലും ചേർന്നതല്ല എന്ന് ഒരിക്കൽ കൂടി ദൈവം തമ്പുരാൻ ആരെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നു, കേൾക്കാൻ ചെയ്യുള്ളവർ കേൾക്കട്ടെ. അമാസയെ പെട്ടെന്ന് ദാവീദിൻ്റെ കാര്യം നടത്താൻ വേണ്ടി സൈന്യ എപ്പോഴും യോവാബിന് പകരം എന്നാ ഉപയോഗിച്ചത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്നറിയാമോ, അമാസയെ വിളിച്ചിട്ട് ദാവീദ് കൊട്ടാരത്തിനകത്ത് മടങ്ങി വന്നപ്പോൾ യോവാബ് അവിടെയുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ടവനുണ്ട്, അവനോട് പറയാതെ അമാസയെ വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് യഹൂദാ പുരുഷന്മാരെല്ലാവരെയും കൂടി കൂട്ടിക്കൊണ്ട് നീ ചെല്ലണം, എന്നിട്ട് എന്ത് ചെയ്യണം, ഷേബയെ നീ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞു. അമാസ എങ്ങനെയുണ്ടത് അവിടെ വായിച്ചാൽ അറിയാം, അദ്ദേഹം ഉള്ള കാഹളം മുഴുവൻ ഓതിയിട്ടും ആളെ കൂട്ടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇപ്പോൾ ഈ സംഭവം നേരെ ചൊവ്വെ അധികാരത്തിൽ വന്ന ആളല്ലല്ലോ, ദൈവമാക്കിയിട്ട് വന്ന ആളല്ലല്ലോ, അപ്പം പിന്നെ കാഹളം ഊതിയാലും എന്തൊക്കെ ചെയ്താലും ഇയാൾ നോക്കിയാൽ ഒന്നും നടക്കുകയല്ല, അത് തെളിയിച്ചു കഴിഞ്ഞു. മൂന്ന് ദിവസത്തെ കാലാവധി കൊടുത്തു, സൈന്യത്തെ സജ്ജമാക്ക്, ഷേബയെ ഒതുക്കിയില്ലെങ്കിൽ നമുക്ക് അബ്ശാലോം ചെയ്തതിനൊക്കെ വലിയ പ്രശ്നമുണ്ടാവും. പക്ഷെ ആ മനുഷ്യൻ മൂന്ന് ദിവസം കൊണ്ട് കാര്യം നടത്തിയില്ല, ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാതെ വന്നപ്പോൾ ദാവീദിന് യോവാബിനെ വിളിക്കേണ്ടി വന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, യോവാബ് ചെന്നു. പക്ഷെ യോവാബിൻ്റെ അകത്ത് വൈരാഗ്യം ഉണ്ടായിരുന്നു. ഇവിടെ സംഭവിച്ചത് യോവാബ് ചെന്നു, ഒന്നും മിണ്ടിയില്ല. യോവാബിൻ്റെ അരയിൽ ഉറയിൽ ഉറങ്ങിക്കിടക്കുന്ന നല്ലൊരു വാളുണ്ടായിരുന്നു. വഴിയിൽ വെച്ച് അമാസയെ കണ്ടു. അമാസയോട് രാജാവ് പറഞ്ഞിരുന്നതല്ലേ, പക്ഷെ അമാസ അത്രയും ഉത്തരവാദിത്തപ്പെട്ടില്ല. അമാസയെ ഇവരൊക്കെ രക്തബന്ധങ്ങളും കൂടിയാണ്, അമ്മ വഴിയായിട്ടൊക്കെ ബന്ധമുണ്ട്. ബന്ധം പറയാൻ നോക്കിയാൽ നമുക്കിവിടെ ധ്യാനം നടക്കുകയില്ല. അപ്പോൾ അമാസയെ കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുന്ന കൂടെ മറ്റേ കൈകൊണ്ട് വാളൂരി വയറ്റത്ത് കുത്തി കൊടല മുഴുവൻ പുറത്തുചാടി. ശവസംസ്കാരം പോലും കിട്ടാതെ ഈ അമാസ വഴിത്തലക്കിൽ കിടന്നു. രാജാവിനോടൊരു ഓർഡർ പോലും എടുക്കാതെ യോവാബ് നേരിട്ട് ഷേബയ്ക്ക് വിരോധമായി ആളുകളെ സംഘടിപ്പിച്ച് ഓടി അങ്ങനെ ഒരു പട്ടണത്തിൽ ചെല്ലുകയാണ്. നമ്മൾ മുട്ടുകുത്തുന്നതിനേക്കാൾ മുമ്പ് അവസാനത്തെ ഭാഗത്തേക്ക് വരികയാണ്. ആ പട്ടണത്തിൻ്റെ പേര് എഴുതിയിരിക്കുന്നത് ആബേൽ എന്നാണ്. ആബേൽ ഇസ്രായേലിലെ ഏറ്റവും ചില പട്ടണങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്, നമുക്കറിയാം ചില ആളുകൾ താമസിക്കുന്ന ചില പ്രത്യേകമായിരിക്കുന്ന സ്ഥലം. ഈ ആബേലിനെ കുറിച്ച് 18-ാം വാക്യത്തിലാണ് തോന്നുന്നു അവിടെ എഴുതിയിരിക്കുന്നത്, എന്നറിയാം അവൾ ആബേലിൽ ചെന്ന് ചോദിക്കണം എന്ന് പണ്ടൊക്കെ പറയുകയും അങ്ങനെ കാര്യം തീർക്കുകയും ചെയ്യ പതിവായിരുന്നു. അതൊരു ഫ്രേസ് ആയിരുന്നു, ആളുകൾ പണ്ട് ചോദിക്കുകയായിരുന്നു, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എവിടെ ചെന്ന് ചോദിക്കണം, ആബേലിൽ ചെന്ന് ചോദിക്കണം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നുണ്ട് ഇസ്രായേൽ ദേശത്തിൻ്റെ അമ്മ എന്നാണ് ആബേൽ നഗരത്തെ അറിഞ്ഞിരുന്നത്. അവിടെയൊക്കെ വായിച്ചാൽ കിട്ടും നമുക്ക്, 16-ലൊക്കെ വായിച്ചാൽ. അതെ, ഏതായിരുന്നു വാക്യം? 19-ാമത്തെ വാക്യം, ഇസ്രായേലിൽ സമാധാനവും വിശ്വസ്തയുമുള്ള ഒരുത്തി ആകുന്നു, നീ ഇസ്രായേൽ ഒരു പട്ടണത്തെയും ഒരു മാതാവിനെയും നശിപ്പിക്കാൻ. ഇവിടെ ആ മാതാവ് എന്ന് ഉദ്ദേശിച്ചത് ഈ സ്ത്രീയല്ല, അവിടുത്തെ ഒരു അമ്മയല്ല. ഇസ്രായേൽ പട്ടണങ്ങളിൽ വെച്ച് ആബേൽ എന്ന പട്ടണം ഇസ്രായേൽ പട്ടണങ്ങളുടെ മാതാവായിരുന്നു. തലസ്ഥാനം വേറെയാണ്, മാതാവ് എന്ന വാക്ക്. അതിൻ്റെ കാരണം അവിടെയുള്ള ആളുകൾ സമാധാനപ്രിയരായിരുന്നു, ജ്ഞാനമുള്ളവരായിരുന്നു, കലക്കം ഉണ്ടാക്കുന്നവരല്ലായിരുന്നു, ആളുകൾക്ക് നല്ല കാര്യം പറഞ്ഞു കൊടുക്കുന്നവരായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ പാർക്കുന്ന പട്ടണം, അവിടെയൊക്കെ സ്ഥലത്തിന് വില കൂടുതലായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ, കാരണം നമുക്കറിയാം ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയല്ല, ചില സ്ഥലങ്ങളൊക്കെ ഭയങ്കര, കാരണം ആ ദേശത്ത് പാർക്കുന്ന ആളുകളെ വെച്ചോണ്ട് ചില ആളുകളൊക്കെ ചെന്ന് താമസിച്ചാൽ നാടേ മുടിയും. പക്ഷെ ഇവിടെ ആ പട്ടണത്തെക്കുറിച്ചൊരു ഒരു ഒരു വലിയ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. ഇസ്രായേൽ അത്രയും പട്ടണം കൊണ്ട്, പക്ഷേ ആബേൽ എന്ന് പറയുന്ന പട്ടണം ആ സ്ത്രീ ക്ലെയിം ചെയ്യുകയാണ്. യോവാബ് ഇവിടെ യോവാബിൻ്റെ അന്വേഷണത്തിനകത്ത് ആബേൽ എന്ന പട്ടണത്തിനകത്ത് ഷേബ ചെന്ന് കയറിയിട്ടുണ്ടെന്ന് പിടികിട്ടി. പട്ടണം വളഞ്ഞു, പട്ടണം വളഞ്ഞ് പട്ടാളം പട്ടണത്തെ ചുറ്റി,
എന്നിട്ട് പട്ടണം അതിൽ തള്ളി ഇടിച്ചു കളയാൻ വേണ്ടി ഒരുങ്ങിയാണ് പട്ടാളം. അപ്പോഴാണ് ആ പട്ടണത്തിൽ നിന്ന് ജ്ഞാനമുള്ളൊരു സ്ത്രീ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഈ സൈന്യത്തിൻ്റെ അധിപനായിരിക്കുന്ന യോബാബ് എന്നെ ഒന്ന് കാണണം, എന്നിട്ടേ യുദ്ധം പട്ടണം നശിപ്പിക്കാവൂ. യോബാബ് കാണാൻ വേണ്ടി തയ്യാറായി. യോബാബ് എന്ന് സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് യോബാബിനോട് ആ സ്ത്രീ പറഞ്ഞു, ഈ പട്ടണത്തെക്കുറിച്ച് നിനക്ക് വല്ല അറിയാമോ? ഈ പട്ടണം ജ്ഞാനമുള്ളവർ പാർക്കുന്ന പട്ടണം. പണ്ട് മുതൽ ഈ പട്ടണത്തെക്കുറിച്ചൊരു കേട്ടുകേൾവിയുണ്ട്. ഇസ്രായേൽ ജനത്തോട് പറയുമായിരുന്നു, നാട്ടുകാർ തമ്മിൽ പറയായിരുന്നു, പ്രായമുള്ളവർ പറയായിരുന്നു, നിങ്ങൾക്ക് തീർക്കാൻ പറ്റാത്ത വിഷയം, നിങ്ങൾക്കറിയാത്ത വിഷയം ആബേലി പോയി ചോദിക്കാൻ. നമ്മുടെ നാട്ടുകാർ പറയുമായിരുന്നു, പറയുന്നത് ശരിയാണെന്നറിയില്ല, വാക്കിനെ കുറിച്ച് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയില്ലേ, എന്ന് പറയുന്നത് വേറെ രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം നല്ലൊരു കാര്യം പറഞ്ഞത്, ആബേലി ചെന്ന് ചോദിക്കും എന്ന് പറഞ്ഞാൽ മറ്റെങ്ങും തീർക്കാത്ത പറയാത്ത കാര്യങ്ങളുടെ നല്ല ഐഡിയ, നല്ല വഴി, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത വഴി ആബേലുകാർ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഒരു നാട് നന്നാവാൻ ചില ആളുകൾ നോക്കിയാൽ നടക്കും, ആ നാടിൻ്റെ പ്രസക്തി വലുതാവും. ഹല്ലേലൂയാ. യോവാവിനോട് പറഞ്ഞു, യോവാ ഈ ചെയ്യുന്നത് ശരിയല്ല, കാരണം ഈ നാട് സമാധാനമുള്ള നാടാണ്, ഞങ്ങൾ ആരും ദ്രോഹം ചെയ്യുന്നതല്ല, ഞങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നോക്ക്, ഞങ്ങൾ സമാധാനപ്രിയരാണ്, സ്വസ്ഥമായി ജീവിക്കുന്നവരാണ്. ആളുകൾ പറയായിരുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കാൻ, ഈ പട്ടണത്തെ വെറുതെ ഇവിടെ വന്ന് ചോദിക്കാൻ, ഈ പട്ടണത്തെ വെറുതെ വന്ന് തള്ളിമറിച്ചിടാൻ അങ്ങ് എന്തേ കാണിക്കുന്നേ? അപ്പോൾ പറഞ്ഞു, ദാവീദിനോട് എതിർത്ത് കാഹളം മുഴക്കിക്കൊണ്ട് ഒരുത്തൻ ഓടിയിട്ടുണ്ട്, അവൻ ഈ പട്ടണത്തിൽ കയറിയിട്ടുണ്ട്, ഷേബ എന്നാ പേര്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അങ്ങനെ ഒരുത്തൻ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ തല ഈ മതിലിൻ്റെ ബോളിൽ നിന്ന് താഴേക്ക് ഇട്ട് തരാം, പട്ടണം നശിപ്പിക്കരുത്. യോവാവ് സമ്മതിച്ചു. ആ സ്ത്രീ അത് ചെയ്തു. യോവാവ് കാഹള ഊതി, യുദ്ധം തീർത്തു. ഒരർത്ഥത്തിൽ സമാധാനമായെന്നും പറഞ്ഞ് ഇപ്പം നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി നാളെ എന്താവുമെന്ന് അറിയില്ല. എന്നാലിപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുക. ദൈവസന്നിധിയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈ സ്ത്രീയെ നമുക്കൊന്ന് മനസ്സിലേക്ക് കാണാം. ചില ആളുകളുണ്ട്, ഇല്ലാത്ത വിഷയങ്ങൾ ഉണ്ടാക്കി എരുതിയിൽ എണ്ണയൊഴിച്ച് വിപ്ലവം സൃഷ്ടിക്കുന്നവർ ചില ആൾക്കാരുണ്ട്. ഒരു പട്ടണം നശിപ്പിക്കാൻ നോക്കുക, ഒരു മതിലിടിയാൻ പോവുക, ഒരു ജ്ഞാനമുള്ള സ്ത്രീയുടെ വാക്കുകൊണ്ട് ആ പട്ടണം നിലനിന്നു, ഒരു കുടുംബം തകരാൻ പോവുക. ഇതുപോലത്തെ സ്ത്രീ അബിഗയിലിനൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ചില സ്ത്രീകളുണ്ട്, ചില അമ്മമാരുണ്ട്, ചില ഭാര്യമാരുണ്ട്, ചില ജെന്റിൽ ലേഡീസ് ഉണ്ട്, അവർ വലിയ വിഷയങ്ങളെ പരിഹരിച്ചവരാണ്. എല്ലാവരുടെയും മുമ്പിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ സ്ത്രീകളെ മാത്രമല്ല, സകലമായ ആളുകൾ, നമ്മൾ ആത്മീയരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്. ഹല്ലേലൂയ. മതിലിടിക്കാൻ കൂട്ടു നിൽക്കരുത്. പലരും കൂടി ഇടിക്കാൻ നോക്കുന്ന മതിലിനെ പിടിച്ചു നിർത്താൻ ഒന്നും ചെയ്യണ്ട. വാളിന് വാളുകൊണ്ടല്ല മറുപടി. ജ്ഞാനമുള്ള ആളുകളുണ്ടെങ്കിൽ, പരിഹാരം മനസ്സിൽ കാണുന്നവരുണ്ടെങ്കിൽ പല വിഷയങ്ങളും തീരും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ചേച്ചിയെപ്പോലെ, ഈ ജ്ഞാനമുള്ള സ്ത്രീയെപ്പോലെ, ഏത് വിഷയം വന്നാലും ഇതിങ്ങനെ പതുക്കെ പതുക്കെ സ്ക്രൂ ചെയ്ത് പതുക്കെ പറഞ്ഞു കൊടുത്ത് പ്രഷർ കയറ്റി അത് വലിയ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കി ജെ സി ബി കയറി ഇറങ്ങിയ പോലെ ആക്കി തീർക്കാതെ പിടിച്ചു നിർത്താൻ ജ്ഞാനമുള്ള കൃപ ഞങ്ങൾക്കും തരണമെന്ന് പ്രാർത്ഥിക്കാൻ തെറ്റല്ലെന്ന് വിചാരിക്കുന്നു. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മുട്ടുകുത്താം. കർത്താവിൻ്റെ സന്നിധിയിൽ അഭയാചന കഴിക്കാം. നാഥ, തിരുസന്നിധിയിൽ അനധികൃതമായിരിക്കുന്ന അധികാരങ്ങളൊന്നും ആരെ പ്ലീസ് ചെയ്യാൻ മഹാദൈവത്തിൻ്റെ രാജ്യത്തിൽ വരരുത്. ദൈവരാജ്യത്തിൻ്റെ അധികാര കസേരയിൽ വരരുത്. ദൈവസഭയുടെ മുമ്പിൽ വരരുത്. അമാസ ഒരു അനർഹ അധികാരിയായിരുന്നു. ദാവീദ് എന്തോ കാര്യത്തിന് വേണ്ടി കൂടെ നിർത്തിയതാണ്, തൻ്റെ കസേരയുടെ ഉറപ്പിന് വേണ്ടി, തൻ്റെ നിലനിൽപ്പിന് വേണ്ടി. അതൊക്കെ സങ്കട കഥകളായിട്ട് അവസാനിക്കും. ഒരിക്കലും ദൈവഹിതമില്ലാത്ത ഒരധികാരവും ദൈവസഭയുടെ മുമ്പിൽ വരരുത്. ഒരു ഭരണാധികാരിയും ഒരു വിപ്ലവ നായകനും ദൈവജനത്തിന് മുമ്പിൽ നായകനാകരുത്. ഇവിടെ സംഭവിച്ചത് കണ്ടോ, മുന്നോട്ട് പോകാൻ പറ്റിയില്ല. യോവാബ് പട്ടണം വളയുമ്പോൾ ആ സ്ത്രീ പറഞ്ഞ വാക്ക്, നമുക്കത് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് കുറേയും കൂടി ജ്ഞാനം. തകർക്കാൻ നോക്കുന്നവനെ, എത്ര വലിയ ശക്തനായ സൈന്യാധിപനെയും പിടിച്ചു നിർത്താൻ ജ്ഞാനത്തിന് കഴിയും എന്ന് തെളിവല്ല ഇത്? നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എത്രയോ സഭകളുടെ മതിൽ ചിലര് നിമിത്തം തള്ളി മറിച്ചിട്ടു. ചിലര് അവരുടെ മനസ്സിലെ അസൂയ കുശുമ്പ് കാരണം, ചില സ്ത്രീകൾ കാരണം എത്രയോ സഭകളിൽ വഴക്കുണ്ടായി, എത്രയോ സഭയുടെ മതിലുകൾ പൊളിഞ്ഞു, എത്രയോ സഭകൾ തകർക്കപ്പെട്ടു, എത്രയോ കുടുംബങ്ങൾ പൊടിയപ്പെട്ടു ചില ആളുകൾ നിമിത്തം. കർത്താവേ, ഈ ജ്ഞാനമുള്ള സ്ത്രീയെ ഞങ്ങൾ വേദപുസ്തകത്തിൽ കണ്ടത് തള്ളി മറച്ചിടാൻ നോക്കുന്ന മതിലിനെ പിടിച്ചു നിർത്താൻ
അവരുടെ വാക്കിനും ജ്ഞാനത്തിനും കഴിഞ്ഞു. നാഥ, ഈ സ്ഥലത്തെക്കുറിച്ച് വായിച്ചതുപോലെ, ആബേലി ചെന്ന് ചോദിക്കുന്നു പറഞ്ഞതുപോലെ, ഞങ്ങളുടെ സഭകളെക്കുറിച്ച്, ഞങ്ങളുടെ ശുശ്രൂഷകളെക്കുറിച്ച്, ഞങ്ങളുടെ വീടുകളെക്കുറിച്ച് ലോകം പറയട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക, അവിടെ പോയി ചോദിക്കുക, അതുപോലത്തെ ഒരു സ്ഥിതിയിലേക്ക് വരുത്തട്ടെ. അതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുറേയും കൂടി ജ്ഞാനം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ കർത്താവേ. സ്വർഗീയ ജ്ഞാനം ഞങ്ങൾക്ക് എല്ലാവർക്കും തരണേ. പ്രശ്നം ഉണ്ടാക്കാനുള്ള ജ്ഞാനമല്ല, പ്രശ്നം പരിഹരിക്കാൻ ദൈവീകമായ ജ്ഞാനം, സ്വർഗീയമായ ജ്ഞാനം, അത് ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരങ്ങൾക്കും, സഹോദരിമാർക്കും, അമ്മമാർക്കും, കുഞ്ഞുങ്ങൾക്കും, എല്ലാവർക്കും വേണ്ടി, നേതൃത്വ നിലയിൽ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും കരുതണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് കേൾക്കുമാറാകണമേ.